എല്ലാവർക്കും വിഭ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ മജ്ബൂസാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. ഇത് 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയത്, മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു വെച്ചതാണ്. ആദ്യം തന്നെ നമുക്ക് അരി വേവാനുള്ള വെള്ളം തിളപ്പിച്ച് വെക്കണം. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കും. 2 വലിയ തക്കാളി മിക്സിയിൽ അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലേക്ക് നമുക്ക് തക്കാളി മുറിച്ചിട്ട് കൊടുക്കാം. തക്കാളി നന്നായി അരച്ചെടുക്കണം. സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ. ഇത് ചൂടാകുമ്പോൾ ഒരു ബേ ലീഫ്, ഒരു സ്റ്റാർ, ഒരു കഷ്ണം പട്ട, 6 ഏലക്ക, 4 ഗ്രാമ്പു, ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കും. സവാള നന്നായി വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രം വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വേറൊന്നും ചെയ്യുന്നില്ല, കാരണം ഒരു മസാലയൊന്നും വരട്ടിയിട്ടില്ല. മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഞാൻ പുരട്ടി വെച്ചിട്ടുള്ളൂ. അതൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് വേണ്ട, ഒരു പാതി. എല്ലാ ചിക്കനും നമുക്കതുപോലെ വറുത്തെടുക്കാം. ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അത് നീളത്തിൽ അരിഞ്ഞെടുക്കാം. പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഉണക്ക നാരങ്ങയാണ് വേണ്ടത്, നല്ല ഡ്രൈ ആയിട്ടുള്ളത്. പക്ഷേ എൻ്റെ അടുത്ത് ഈ ഒരു നാരങ്ങ ഉള്ളതുകൊണ്ട് തൽക്കാലം ഞാനിതാ ഉപയോഗിക്കണം. നിങ്ങളെടുക്കുമ്പോൾ നല്ല ഉണങ്ങിയ നാരങ്ങ എടുക്കണം, ചെറുനാരങ്ങ. ഇനി നമുക്ക് അരച്ച് വെച്ച തക്കാളി, ഉള്ളി നന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തക്കാളി, ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി വഴറ്റുക. അതായത് തക്കാളിയുടെ പച്ച മണം മാറണം. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി അതും ഇട്ട് കൊടുക്കുക. അതും ഇട്ട് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മജ്ബൂസ് പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് യൂട്യൂബിലൊക്കെ ഉണ്ട്, ചിക്കൻ മജ്ബൂസിൻ്റെ മസാല. അതും ഇട്ടൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞ് വെച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. തൽക്കാലം ഉണക്ക നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് വാടിയതെന്ന് വെച്ചാൽ എന്നാലും ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കനും ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നും കൂടെ മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ച വെള്ളം ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, ആ കണക്കാണ് ഞാൻ വെള്ളം ചേർത്തിരിക്കുന്നത്. തീ നല്ലതായിട്ട് കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് കൊടുക്കാം. അരി സെല്ലാ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് 1 മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെച്ചു. വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഏകദേശം 1/4 വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ചിക്കൻ വറുത്ത എണ്ണയാണ്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കിലോ ചിക്കന് 1 കിലോ 1.5 കിലോ അരി എടുത്തിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അരി ഇട്ട് നന്നായി തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ട് വേവിക്കുക. അപ്പോൾ എന്താ ചിക്കൻ മജ്ബൂസ് റെഡിയായി. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് മുട്ടണേ.